ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി കൃഷിയിൽ നിന്ന് വിളവെടുത്ത ഉള്ളി ഉപയോഗിച്ചും അതുപോലെ തന്നെ ഉണങ്ങിയ കാന്താരി, ഇതിവിടെ വിളവെടുത്തതല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവ ഉപയോഗിച്ച് തയ്യാറാക്കിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇതുപയോഗിച്ച് നമുക്ക് ചെണ്ടക്കപ്പ, മധുരക്കിഴങ്ങ്, അതുപോലെ ചേമ്പ്, ചേന, ഇതിലേത് വേണമെങ്കിലും പുഴുങ്ങിയെടുത്ത് അതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയാണ്. സാധാരണ നമ്മളെല്ലാവരും പച്ചക്കാന്താരി ഉപയോഗിച്ചുകൊണ്ടല്ലേ ചട്നി കഴിക്കാറുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് വിഭിന്നമായി, പ്രത്യേകിച്ചും പ്രവാസികളെ സംബന്ധിച്ചാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത്. പിന്നെ കാന്താരിക്ക് ക്ഷാമമായ ചൂടുകാലങ്ങളിലും ഒക്കെ നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചട്നി ഉണ്ടാക്കി ഉപയോഗിക്കാൻ സാധിക്കും. ചിലരൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ എപ്പോഴും കൂടെ കരുതാറുള്ള ഒന്നാണ് ഉണക്ക കാന്താരി. കിട്ടിയില്ലെങ്കിൽ പച്ചക്കാന്താരി കൊണ്ടുവരും, എന്നിട്ട് ഇവിടെ ഉണക്കി ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കാന്താരി കൃഷി എൻ്റെ അടുത്തില്ല. ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഞാൻ അധികം ഇതുപോലെ ഉപയോഗിക്കുകയില്ലായിരുന്നു. ഇല്ലാത്ത സമയങ്ങളിൽ ഇതുപോലെ കാന്താരി കറികൾക്കും ചട്നിക്കും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇതുണ്ടാക്കുവാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറിയുള്ളി, അതുപോലെ തന്നെ കാന്താരി, പിന്നെ കുറച്ച് പുളിയാണ്. നമ്മുടെ നാടൻ സാധാരണ പുളി അല്ലെങ്കിൽ വാളംപുളി, ഇത്രയുമായി നമ്മുടെ കൂട്ടായി. ഇനി ഇതെല്ലാം കൂടി മിക്സിയിൽ ഒന്ന് അരച്ചെടുത്ത് ഉപ്പും ചേർത്ത് നമുക്ക് എണ്ണയും കൂട്ടി ഉപയോഗിക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, എങ്കിലേ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നമ്മൾ എണ്ണ കൂടുതൽ അധികം തന്നെ ചേർക്കേണ്ടി വരും. എണ്ണ ഒഴിച്ചെങ്കിൽ മാത്രമേ ആ എരിവ് ഒന്ന് ക്രമീകരിക്കാൻ പറ്റുകയുള്ളൂ. എണ്ണയുടെ അളവിനനുസരിച്ചായിരിക്കും എരിവിൻ്റെ ആധിക്യം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി. തീരെ എരിവ് വേണ്ട എന്നുള്ളവർ കൂടുതൽ എണ്ണ ഉപയോഗിക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ പുളിയൊക്കെ ചേർത്ത് നല്ല കാന്താരി ചട്നി, എവിടെയായിരുന്നാലും നമുക്ക് ഇത്തിരി ഇതുപോലെ ഉണക്ക കാന്താരി സംഘടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ കുറേ നാളുകൾ ഇതിരുന്നോളും. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 2 വർഷത്തിൽ കൂടുതലായി, എങ്കിലും എൻ്റെ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഇതുപോലെ കാന്താരി ഇല്ലാത്ത കാലങ്ങളിൽ നമുക്ക് നല്ല കപ്പയ്ക്കും അതുപോലെ ചേമ്പിനുമെല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു ചട്നി തന്നെയാണ് ഇത്തരത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. ഇതുവരെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ശീതകാല സമയങ്ങളിലൊക്കെ ഇതുപോലെ ഒരൊറ്റ ഉള്ളി കുഴിച്ചു വെച്ചാൽ മതി, ഇഷ്ടംപോലെ കിട്ടും. ഒരൊറ്റ മൂട് ഞാൻ വെച്ചതിൽ നിന്നാണ് ഇത്രയും എനിക്ക് കിട്ടിയത്. ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഉള്ളി വിളവെടുത്ത് ഇതുപോലെ ചട്നിയൊക്കെ അരച്ചെടുത്താൽ അതിൻ്റെ സുഖമൊന്നും വേറെ തന്നെയല്ലേ. ഉള്ളി എളുപ്പത്തിൽ എങ്ങനെയാണ് കൃഷി ചെയ്തെടുക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് അത് കണ്ട് കൃഷി ചെയ്യാവുന്നതാണ്. ഉള്ളി കൃഷി ചെയ്യാൻ 2 മെച്ചമാണുള്ളത്. ഉള്ളിയുടെ തണ്ടും നമുക്ക് എടുക്കാം, ഉള്ളിയും ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.